എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ ആദ്യ രാത്രിയെ കുറിച്ചിട്ടാണ്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ആ ഒരു ഡേ കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് അറിവുകളാണ്. ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. നമ്മുടെ സിനിമകളൊക്കെ കണ്ടിട്ട് ഇല്ലെങ്കിൽ ചില കൂട്ടുകാരോട് ചോദിച്ചിട്ടുള്ള കുറച്ച് ലിമിറ്റഡ് ആയുള്ള അറിവുകൾ എല്ലായിരിക്കും നമ്മുടെ കയ്യിലുണ്ടാവുക. അപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഓർക്കേണ്ടുന്ന ഡേ ആണ്, ഏറ്റവും മനോഹരമാവേണ്ടുന്ന ഒരു ഡേ ചിലപ്പോൾ സ്പോയിലായി പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ തീർച്ചയായിട്ടും കാണുക. നല്ല നല്ല കുറച്ച് ഇൻഫർമേഷൻസുകളാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് നെഗറ്റീവായിട്ടൊന്നും തിങ്ക് ചെയ്യേണ്ട. അപ്പോൾ ഈ വീഡിയോ മൊത്തം കാണാൻ ഇഷ്ടപ്പെടുന്ന ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റുകളിലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാം. നമ്മുടെ ആ ഒരു മാരേജ് സിസ്റ്റത്തെക്കുറിച്ച് പറയണം. ഇപ്പോഴത്തെ ഒരു മാരേജ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ആൺകുട്ടിയെ സംബന്ധിച്ചിട്ട് കുറച്ച് കല്യാണം നടക്കുന്നതിന് കുറച്ച് മുമ്പേ തന്നെ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അയാൾ നല്ല ബിസി ആയിരിക്കും. അതേപോലെ പെൺകുട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരുപാട് ചടങ്ങുകൾ, ഇപ്പം മൈലാഞ്ചി കല്യാണം, തലേന്ന് തന്നെ മൈലാഞ്ചി കല്യാണം, അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് പെൺകുട്ടിയും ഒരുപാട് റഷ്, ഒരുപാട് തിരക്കുകളും കാര്യങ്ങളിലായിരിക്കും. ഇനി കല്യാണ ദിവസം എടുക്കുകയാണെങ്കിൽ നമ്മൾ ജനിച്ചു വീണതിന് ശേഷം അത്യാവശ്യം ആൾക്കാരെല്ലാം നമ്മളെ ശ്രദ്ധിക്കുന്ന ഒരു ഡേ ആണ്, ഒരു സ്പെഷ്യൽ ഒക്കേഷൻ ആണ് ഈ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ നമ്മളിലേക്ക് വരുന്നു. അതേപോലെ തന്നെ ക്യാമറ കണ്ണുകൾ നമ്മളെ ഒപ്പിയെടുക്കാൻ നിൽക്കുന്നു. ആ ഒരു ഫ്ലാഷ് ലൈറ്റ് മൊത്തം ഒരു ഹീറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം, മൊത്തം ടയേർഡ് ആവുന്നൊരു ഡേ ആണത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം രാത്രി, ആ ഒരു ടയേർഡായിട്ടുള്ള ആ ഒരു ഡേയിൽ രാത്രി, അതാണ് നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ഡേ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നെഗറ്റീവായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോണത്. നമ്മുടെ പലരുടെയും ചിന്താഗതി സിനിമകളിലെല്ലാം കണ്ടിട്ട് നമ്മൾ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കാര്യങ്ങളിലോട്ട് പെട്ടെന്ന് കിടക്കാനുള്ള ഒരു ഡേ ആണ്, ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം ഇതൊക്കെ നടക്കേണ്ടതാണ് എന്നുള്ള ഒരു ചിന്താഗതി നമ്മൾ ബിൽഡ് ആവുന്നുണ്ട്. ഇപ്പോൾ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് നൈറ്റിൽ വരുമ്പോൾ ലൈറ്റ് ഓഫ് ആക്കട്ടെ എന്ന് ഹസ്ബൻഡ് ചോദിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു സീൻ നമ്മൾ കണ്ടിട്ടുണ്ടാവുക കൂട്ടുകാർ പിറ്റേ ദിവസം ചോദിക്കുക എന്തായി കാര്യങ്ങൾ, ഇല്ലെങ്കിൽ അതേപോലെ അന്നത്തെ ദിവസം രാത്രി കൂട്ടുകാർ വിളിച്ചിട്ട് ഇവിടം വരെ ആയി എന്നൊക്കെ ചോദിക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മളിലേക്ക് പൊതുവിലൊരു ധാരണ വരുന്നുണ്ട്, ഇതിങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം ഈ ഒരു കാര്യം നടക്കേണ്ടതാണ് എന്ന് നമ്മൾ തിങ്ക് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ കൂട്ടുകാരോട് ചോദിക്കുമ്പോൾ അവരും പറഞ്ഞിട്ടുണ്ടാവും ഇതിങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് അവരും പറഞ്ഞിട്ടുണ്ടാവും. ശരിക്കും അത് നല്ലൊരു മെത്തേഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തീർച്ചയായിട്ടും പറയേണ്ടി വരും. കാരണം മൊത്തത്തിൽ ഓടിച്ചാടി നടന്ന് മൊത്തം ക്ഷീണിച്ച ഒരു ഡേ ആണ് അന്നത്തെ ദിവസം രാത്രിയാണ് ഇത് വരുന്നത്, അപ്പോൾ ഫസ്റ്റ് നൈറ്റ് എന്നുള്ളത്. അപ്പോൾ എങ്ങനെ അതിനെ കളർഫുൾ ആക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. സെക്സിലോട്ട് കിടക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അതിന് വേറെ റീസൺസുകളുണ്ട്, തീർച്ചയായിട്ടും അത് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മാരേജ് സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, ഒന്നിക്കിൽ ആണിൻ്റെ വീട്ടിലായിരിക്കും അന്നത്തെ ദിവസം ഫസ്റ്റ് നൈറ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിലായിരിക്കും. ഇങ്ങനെ രണ്ട് രീതിയും ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തെക്കോട്ടൊക്കെയാണെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിലായിരിക്കും, ഇവിടെ നമ്മുടെ മലബാറിലൊക്കെ ആണെങ്കിൽ അത് ആണിൻ്റെ വീട്ടിലുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഒക്കേഷൻ വരുമ്പോൾ ഇപ്പോൾ ആണിൻ്റെ വീട്ടിലാണെങ്കിൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിട്ടുണ്ട് അവൾ ആദ്യമായിട്ടായിരിക്കും ആ പയ്യൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ പയ്യൻ്റെ ആ റൂം കാര്യങ്ങൾ അങ്ങനെ മൊത്തത്തിൽ പുതിയൊരു ലോകത്തിലോട്ടാണ് അവൾ ചെന്നെത്തുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാവും. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെയും അച്ഛനെയൊക്കെ വിട്ടിട്ട്, ആ ഒരു വീടിനെ വിട്ടിട്ട്, അവളുടെ റൂമിനെ വിട്ടിട്ട്, ഇല്ലെങ്കിൽ അവൾ സ്നേഹിക്കുന്ന പെറ്റ്സിനെ വിട്ടിട്ട്, എല്ലാത്തിനെയും വിട്ടിട്ടായിരിക്കും അവിടത്തേക്ക് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ മൊത്തം ഒരു സാഡ് മൂഡായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ഷീണമുണ്ട്, ഇങ്ങനെയുള്ളൊരു മൂഡുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഉണ്ട്, ഇങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് എല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് സെക്സിലോട്ട് കിടക്കാനുള്ള ഒരു മൂഡായിരിക്കും ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ആൺകുട്ടി കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെയധികം അബദ്ധമാവുന്നുള്ളതിൽ ഒരു സംശയമില്ല. അവൾക്ക് അതൊരു നെഗറ്റീവ് ഡേ ആയിട്ട് മാറുന്നതാണ്. അപ്പോൾ അതെങ്ങനെ അതിനെല്ലാം കോമ്പൻസേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ട കാര്യം. തീർച്ചയായിട്ടും അവിടെ ഇതിലോട്ട് പെട്ടെന്ന് കിടക്കുന്നതിന് മുമ്പായിട്ട് സംസാരമാണ് വേണ്ടത്, പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത്. സംസാരം എന്ന് പറയുമ്പോൾ എന്താണ്, ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂർ ഡേയ്സിൽ പറയുമ്പോൾ അന്താക്ഷരി കളിച്ചിരിക്കുകയല്ല വേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ ഓപ്പൺ ഔട്ടായിട്ട് നമ്മളെക്കുറിച്ച് പറയുക, നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് പറയുക, ഭാവിയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക, ഹണിമൂൺ പ്ലാനുകളെക്കുറിച്ച് പറയുക, അങ്ങനെ മൊത്തം നല്ല കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം, നല്ല കോമഡിയും ചളിയൊക്കെ അടിക്കുക. കോമഡി എന്ന് പറയുമ്പോൾ മടക്കു നോക്കിയ യന്ത്രത്തിലെ മറ്റേ കട്ടിങ്ങും ഷേവിങ്ങും ഓരോ പ്ലേറ്റ് പോരട്ടെ എന്നുള്ള ഫലിത ബിന്ദുക്കളിലെ കഥയൊന്നും പോയിട്ട് പറയരുത്. അതൊന്നും അല്ല വേണ്ടത്, നിങ്ങളുടെ ലൈഫിലെ തന്നെ ഫണ്ണി ആയിട്ടുള്ള ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് വളരെ കളർഫുള്ളായിട്ട് അന്നത്തെ ദിവസത്തെക്കുറിച്ച് ജസ്റ്റ് നല്ല കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുക. ഇപ്പോൾ പൈസേനെ കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യരുത്, ഇത്രയൊക്കെ പൈസ ചിലവായി കല്യാണത്തിന് അങ്ങനെയായി ഇങ്ങനെയായി എന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യരുത്. അപ്പം നമ്മൾ ആ ഒരു പൈസേനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കുറച്ച് പിശുക്കനാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അവർ ബിൽഡ് ചെയ്യാനും കാരണമാവും. അപ്പോൾ അതൊന്നും ഡിസ്കസ് ചെയ്യാണ്ട് ഫ്യൂച്ചറിനെ കുറിച്ചും വളരെ കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. ഇപ്പോൾ ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ദേവിക +2 ബയോളജി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടാവും. അതിൽ ഭർത്താവ് ഭാര്യയോട് ചോദിക്കും നിനക്ക് എന്താണ് ആഗ്രഹമുള്ളത്, നടക്കാതെ പോയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള ആഗ്രഹം എന്താന്ന് പറയും. അപ്പോൾ അവൾ പറയുന്നൊരു കാര്യമുണ്ട്, മറ്റേ പാറ്റിയില്ലേ കൊക്രോച്ച്, കൊക്രോച്ചിനെ ഒരു മാഷ്ടമയത്ത് എറിയണം എന്നുള്ള ആഗ്രഹമൊക്കെ ഷെയർ ചെയ്യുന്നത് വളരെ ഫണ്ണി ആയിട്ട്, നല്ല അത്യാവശ്യം ഹിറ്റായ ഒരു ഷോർട്ട് ഫിലിം.
കാര്യമാണ്. കണ്ടിട്ടില്ലെങ്കിൽ ദേവിക പ്ലസ് ടു ബയോളജി സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫണ്ണി ആയിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയായിരുന്നു. അപ്പോൾ അതൊരു കളർഫുൾ സംഭവമാണ്. അപ്പോൾ അതുപോലെ ഫണ്ണി ആയിട്ടുള്ള എന്തെങ്കിലും സംസാരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക, കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുക, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കുമ്പോൾ ആ ഒരു ഇൻറ്റിമസി കൂടുതൽ കൂടുതൽ വർക്കൗട്ട് ആവുകയും ചെയ്യുള്ളൂ. കാരണം ലൈഫ് ലോങ് നമ്മൾ ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോണ്ടിങ് കൂടുതൽ ഊട്ടി ഉറപ്പിക്കേണ്ടത് ആവശ്യകതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സംസാരം, ഈ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കിടക്കാം. അത് ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഡയറക്റ്റ് ആയിട്ട് ആ കാര്യങ്ങളിലോട്ട് പോകുന്ന പ്രവണതയുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് മൊത്തം ടയേർഡായിട്ട് നിൽക്കുന്ന ആ ഒരു പെൺകുട്ടിയെ കമ്പൽ ചെയ്ത് ഇവൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊരു അരോചകമായിട്ടുള്ള ഫീലിംഗ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ആ ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇനി ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത എവിടെയുണ്ട്? അവിടെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ലാത്ത, ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ് മുമ്പത്തെ പ്രണയത്തെ കുറിച്ചിട്ട്. മുമ്പത്തെ ഇല്ലെങ്കിൽ പ്രണയം ഉണ്ടായി, സെക്സ് റിലേഷനൊക്കെ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയൊന്നും ഡിസ്കസ് ചെയ്യാതിരിക്കുന്ന നല്ലത്. അത് ആൺകുട്ടി പെൺകുട്ടിയോടാണെങ്കിലും പെൺകുട്ടി ആൺകുട്ടിയോടാണെങ്കിലും ഓപ്പണായിട്ട് സത്യസന്ധത എന്ന രീതിയിൽ, ഇനിയിപ്പോൾ അയാളുടെ സ്വന്തമാവാം, അപ്പോൾ എല്ലാം ഞാൻ ഷെയർ ചെയ്തേക്കാം എന്നൊന്നും തിങ്ക് ചെയ്ത് കളയരുത്. അത് പറ്റ അബദ്ധമായി പോകും. കാരണം ഇപ്പോൾ ഒരു കേസിൽ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ നടക്ക്. അപ്പോൾ അവൻ മാരേജ് ഒന്നും കഴിഞ്ഞൊന്നുമല്ല. അപ്പോൾ അവൻ്റെ കേസിൽ ഒരു ലവർ ഉണ്ട്. അപ്പോൾ ഇവനൊരു ലവ് റിലേഷൻ മുമ്പേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സെക്ഷ്വൽ റിലേഷൻ വരെ എത്തിയതാണ്. പെൺകുട്ടിയെ സംബന്ധിച്ച് ജസ്റ്റ് ഒരു ലവ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ആ ലവ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവനാണെങ്കിൽ ലവ് ഉണ്ടായിരുന്നു, ഒരു സെക്ഷ്വൽ റിലേഷൻഷിപ്പ് വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവനത് കേട്ടപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ഏറ്റവും കളർഫുൾ ആവേണ്ടുന്ന ആ ഒരു ഡേയിൽ ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആണിനെ സംബന്ധിച്ച് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പെണ്ണിനെ സംബന്ധിച്ചും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആകെപ്പാടെ ഒരു മൂഡ് ഔട്ടാവും, ആകെ ജഗടാ ജഗടയാവും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സെക്ഷ്വൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പെൺകുട്ടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ആൺകുട്ടി അത് എടുക്കുന്നത് വേറൊരു രീതിയിലായിരിക്കും. എൻ്റെ തലയിൽ കെട്ടിവെച്ചു എന്നുള്ള രീതിയിൽ ആകെപ്പാടെ പിന്നെ മൊത്ത സീനായിരിക്കും. പിന്നെ ഡിവോഴ്സ്, ആകെപ്പാടെ ജഗടാ പോലും പറയണ്ടല്ലോ എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കേസുണ്ട്. അപ്പം ചില കാര്യങ്ങൾ നമ്മുടെ കൂടെ തന്നെ മണ്ണോട് ചേരുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള രഹസ്യങ്ങൾ നമ്മുടെ കൂടെ തന്നെ തീരട്ടെ. ഹൃദയത്തിൻ്റെ അങ്ങ് തെക്കേ അറ്റത്ത് പൂട്ടിട്ട് അങ്ങോട്ട് വെച്ചേക്കുക, അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം എന്നുള്ളത്. ഇനി അയാൾക്ക് ഇതെല്ലാം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണെന്ന് എന്തെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ, മനസ്സിലാക്കി എടുക്കാൻ പറ്റുവാണെങ്കിൽ ആ ഒരു സമയത്ത് പിന്നീട് ഷെയർ ചെയ്താൽ മതി. അല്ലാണ്ട് ആ ഒരു പെർട്ടിക്കുലർ ഡേയിൽ ഒരിക്കലും ഷെയർ ചെയ്യരുത് എന്നുള്ളതാണ്. മുമ്പോ ശേഷമോ മാക്സിമം ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് അതിൻ്റെ റിസ്ക് ഫാക്ടർ ഏറ്റവും കുറക്കുന്ന ഒരു കാര്യം. നമ്മളതിനെപ്പറ്റി അങ്ങനെ പാസ്റ്റ് ഈസ് പാസ്റ്റ് എന്ന രീതിയിൽ വിട്ടിട്ട് നമ്മുടെ ഇനിയുള്ള പ്രസൻറ്റും കാര്യങ്ങളും ഫ്യൂച്ചറൊക്കെ ഏറ്റവും കളർഫുൾ ആയിട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്. അപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ ഒരു മൊത്തം ഒരു ഡാർക്ക് മൂഡിലൊക്കെയാണ് ഉണ്ടാവുക. കാരണം ഇതെല്ലാം ഓടിച്ചാടി നടന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു പ്ലസൻറ്റ് മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, കാരണം നമ്മൾ അറ്റ്മോസ്ഫിയർ നമുക്കൊരു പോസിറ്റീവ്നെസ് നൽകുന്നതാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഡിം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തം ഒരു നല്ല പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യുന്ന റൂമൊക്കെ നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത്, കാരണം ആ ഫസ്റ്റ് നൈറ്റിലെ റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നമ്മൾ സിനിമയെല്ലാം കണ്ടിട്ട് ആ മുല്ലപ്പൂ ഇട്ട് അലങ്കരിച്ച് ഫുൾ സെറ്റ്, അതൊക്കെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്കൊരു പോസിറ്റീവ് വൈബ് നൽകുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനത്തെ രീതിയിലൊക്കെ സെറ്റ് ചെയ്യുന്നത് നല്ല തന്നെയായിരിക്കും. അത് നല്ലൊരു പോസിറ്റീവ് വൈബ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അവിടെ തീർച്ചയായിട്ടും റൂം ഒന്ന് അടിപൊളിയാക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് പൊതുവിൽ നമ്മുടെ സിസ്റ്റം എന്ന് വെച്ചാൽ ആണിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ ചെയ്യാവുന്ന മറ്റൊരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണിമൂണിന് നമ്മൾ പോകുന്നില്ലേ, അതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്, നല്ല അടിപൊളിയായൊരു മൂഡിലോട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വേണമെങ്കിൽ ഈ ഫസ്റ്റ് നൈറ്റ് തന്നെ ഒരു അടിപൊളി സ്ഥലത്ത് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളർഫുൾ ആയിരിക്കും. കാരണം നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റപ്പാണ്. മൊത്തത്തിൽ ആ ഒരു ഡിം ലൈറ്റും കാര്യങ്ങളും എല്ലാം അതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം നല്ലൊരു മൂഡായിരിക്കും. നല്ലൊരു ഓർക്കാൻ പറ്റുന്നൊരു ഡേ ആയിട്ട് അത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ളതാണ്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി മെഷേഴ്സ് എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ വിവാഹം നടക്കുന്നത് പല പല പ്രായത്തിലായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് ഒരു 25 വയസ്സായിരിക്കും ചെക്കനുണ്ടാവുക, പെണ്ണിനാണെങ്കിൽ 23 വയസ്സ്, പല രീതിയിലായിരിക്കാം. ചിലപ്പോൾ സെയിം ഏജ് ആയിരിക്കാം, ചിലപ്പം കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടായിരിക്കാം. ചെക്കന് 32, പെണ്ണിന് ഒരു 30 വയസ്സ്, അങ്ങനെയൊക്കെയുള്ള കേസസിലായിരിക്കാം. പല കേസിലാണ് മാരേജ് നടക്കുന്നത്. നമുക്കറിയാലോ അത് ഡിഫറൻറ്റാണ്. ചിലപ്പോൾ ചില റിലീജിയസ് ആയിട്ട് പെട്ടെന്ന് നടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടുന്നത് സേഫ്റ്റി മെഷേഴ്സ് എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമുക്കൊരു പ്ലാനിംഗ് ഉണ്ടാവും. ഇപ്പോൾ പെൺകുട്ടിയെ സംബന്ധിച്ചൊരു ജോലി നടേണ്ടതുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്നൊരു കുട്ടി കടന്നു വരുവാണെങ്കിൽ ചിലപ്പോൾ അതൊന്നും നടക്കണമെന്നില്ല. പിന്നെ വേറൊരു പ്ലാനിംഗ് എന്ന് വെച്ചാൽ, ലൈഫ് എന്നാൽ അടിച്ചു പൊളിച്ച് നല്ല ജിങ്കാലാലായിട്ട് നടക്കണം എന്ന് ആഗ്രഹമുണ്ട്. കുറച്ച് നാളെങ്കിലും ഒരു ഒന്നോ രണ്ടോ വർഷം അടിപൊളിയായിട്ട് നടക്കണം, അതിനുശേഷം ഒരു കുട്ടിയും കാര്യങ്ങളും വേണ്ടത് എന്നുള്ള ആലോചന എനിക്ക് ചിലപ്പോൾ മുമ്പേ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ പെട്ടെന്ന് ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ച് പോകാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അവിടെയും ഈ ഒരു സേഫ്റ്റി മെഷേഴ്സ് എടുക്കണമെന്ന ആവശ്യകതയുണ്ടെന്നുള്ളതാണ്. പിന്നെ ഏജ് നോക്കിയിട്ട് ഇങ്ങനെയുള്ള പ്ലാനിങ്ങൾ
നടത്തുന്നതും കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇപ്പം കുറച്ചുകൂടി മുതിർന്നവരാണ്, 32-30 വയസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ എപ്പോഴാണ് നടത്തേണ്ടത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഏജ്ഡ് ആകുമ്പോഴേ കുട്ടിയൊന്നും മുതിർന്നു വരുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പം ഇനി യങ്ങർ സ്റ്റേജാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അതിനനുസരിച്ച് രീതിയിൽ ലൈഫൊക്കെ എൻജോയ് ചെയ്യണം. അപ്പോൾ കുട്ടി കുറച്ച് കഴിഞ്ഞ് മതി എന്ന രീതിയിലൊക്കെ പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ തിങ്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. ഏത് രീതിയിലാണ് വേണ്ടത്, ഇനിയിപ്പോൾ കുട്ടി വേണ്ടേ, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കണം. ഇനി സപ്പോസ് ഇപ്പോൾ കുട്ടി വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടും വേണമെന്നുണ്ടെങ്കിൽ സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്യാം. ഇനി അല്ലാത്ത പക്ഷം ഇനി സെക്സ് ചെയ്തു വെച്ച് കുട്ടികൾ ഉണ്ടാവണം എല്ലാ സമയത്തും ഇല്ലല്ലോ. കാരണം അതിൻ്റെതായ സേഫ് പീരീഡുകളും കാര്യങ്ങളും ഉണ്ട് ആ ഒരു മെൻസ്ട്രൽ സൈക്കിളിൽ. ഇനിയിപ്പോൾ ഭൂരിഭാഗം കേസിൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് ഇവർ ഇത് ചെയ്യുന്നു, ഇതിനെപ്പറ്റിയൊന്നും വലിയ അവബോധവും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ കുട്ടി ഉണ്ടാവുന്നു. അങ്ങനെയാണ്, അതിനെപ്പറ്റിയൊന്നും തിങ്ക് ചെയ്യാറില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഒരു പ്ലാനിനൊക്കെ അത് ആകപ്പാടെ ഒരു ആഘാതം സൃഷ്ടിക്കാൻ കാര്യമുണ്ട്. കാരണം ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ പഠനവും കാര്യങ്ങളെല്ലാം അലമ്പായി ആകപ്പാടെ സീനായി അവളുടെ ലക്ഷ്യമേ കൊളാപ്സ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഒരു ഐഡിയ രണ്ടുപേരും തമ്മിൽ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം കാര്യങ്ങൾ മൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അതൊക്കെ നോക്കിയിട്ട് സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം കാര്യങ്ങളിലോട്ട് കിടക്കുന്നതായിരിക്കും നല്ലത്. ഇനി അന്ന് വേണമെങ്കിൽ കിടക്കാം, കിടക്കാതിരിക്കാം, എന്താണ് നിങ്ങളുടെ ചോയ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്ലാനിങ് വേണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തന്നൊരു കാര്യം എന്നുള്ളത്. ഇനി ഏറ്റവും അവസാനമായിട്ടുള്ളൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ഡേ കുറച്ചും കൂടി കളർഫുൾ ആക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാവുന്നതാണെന്നുള്ളതാണ്. സർപ്രൈസ് കൊടുക്കുക എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം, ഇല്ലെങ്കിൽ ലവ് മാരേജ് ആണെങ്കിൽ തന്നെ മുമ്പേ തന്നെ അവരെക്കുറിച്ച് നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് ഈ ഒരു ഡേയിൽ ആ ഒരു ദിവസം ആ ഒരു രാത്രിയിൽ നല്ലൊരു സർപ്രൈസ് കൊടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരേജ് നടക്കുന്ന ഇപ്പോഴത്തെ ഒരു സിസ്റ്റത്തിൽ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ തന്നെ മുമ്പേ തന്നെ അവരെ മീൻസ് ഇത് അറേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമ്പറുകൾ പരസ്പരം കൈമാറിയിട്ട് കൂടുതൽ അടുത്തറിയാൻ വേണ്ടി ശ്രമിക്കേണ്ട. അപ്പോൾ അവരുടെ ടേസ്റ്റൊക്കെ ഒരു വിധം ചോദിച്ചറിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ, ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ വേണമെങ്കിൽ ആണിനും പെണ്ണിനും പെണ്ണിന് ആണിനൊക്കെ കൊടുക്കാവുന്നതാണ്. അത് കൂടുതൽ അന്നത്തെ ഡേ കുറച്ചുകൂടി മെമ്മറബിൾ ആവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്ലസൻ്റ് മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ അതും ഹെൽപ്ഫുൾ ആണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഡയറക്റ്റായിട്ട് കാര്യങ്ങളിലോട്ട് കിടക്കുന്നതിലുപരി നല്ലൊരു മൂഡൊക്കെ ക്രിയേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ സംസാരിക്കുക, കൂടുതൽ ഓപ്പൺ ഔട്ടായിട്ട് സംസാരിക്കേണ്ടുന്ന ഒരു ഡേ ആണ്. അല്ലാണ്ട് ആ ഒരു റഷ് ഫുൾ ഫീലിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മൊത്തം ടെൻഷനും കാര്യങ്ങളോട് കൂടിയിട്ട് വന്നിരിക്കുവാണ്. അപ്പം ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ കാര്യത്തിലോട്ട് കിടക്കുകയാണെങ്കിൽ അത് ആരോചകമായി മാറും, നല്ലൊരു മെമ്മറബിൾ ഡേ ആവേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ കാര്യങ്ങൾ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റുകൾ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ഷെയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ടോപ്പിക് ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് അവിടെ ഫ്രീ ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അവിടെ നല്ല നല്ല ഡിസ്കഷൻസും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. എന്നെ നേരിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം, നിതിൻ സ്വേൾഡ് എന്നാണ് എൻ്റെ ഐഡിയ. എൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതൊക്കെ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ആ ഓൾ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അല്ലാണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, വീഡിയോ ഇടുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് ആരും സങ്കടപ്പെട്ടൊരു കാര്യമില്ല. അപ്പോൾ അതൊക്കെ ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരാൻ പറ്റുന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഇറ്റ്സ് ബി നിതിൻ രാജ്. ടാറ്റാ.